ഓണമായിട്ട് ഒരു പായസം പോലും ഉണ്ടാക്കിയിട്ടാന്ന് വേണ്ട, നല്ല അടിപൊളിയായിട്ടുള്ളൊരു പായസം തന്നെ ഉണ്ടാക്കിയില്ല. ഇതിപ്പോൾ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും പാലട പായസം ഞാൻ ഉണ്ടാക്കിയത്, കാണാൻ അതുപോലെ ഉണ്ടെങ്കിലും ഇത് പാലട പായസം അല്ല. ഇതാ ഈ മാക്രോണി വെച്ചിട്ടാണ് ഞാൻ ഇത് ഉണ്ടാക്കിയത്. അപ്പോൾ അതെങ്ങനെയെന്ന് പറഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് തന്നെ നമുക്ക് ഒരു അരക്കപ്പ് മാക്രോണിയാ പാസ്തയാ എന്തുമാവും അതെടുത്തിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ പൊടിച്ചെടുക്കണം. നല്ലോണം പൊടിക്കേണ്ട, ക്രഷ് ആക്കിയിട്ട് എടുത്താൽ മതി. ആ ലാസ്റ്റുള്ള പൊടി അത് നമുക്ക് വേണ്ട. ഇനി നമുക്ക് ഷുഗർ ഒന്ന് കാരമലൈസ് ആക്കിയിട്ട് എടുക്കണം. അതിങ്ങനെ മെൽട്ടായിട്ട് വരുമ്പോഴത്തേക്കും ഈ ഒരു കളർ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഇതിലേക്ക് ബട്ടർ ആഡ് ആക്കിയിട്ട് കൊടുക്കാം. ഇത് രണ്ടും മിക്സ് ആകുമ്പോൾ ഒരു നല്ലൊരു സ്മെല്ല് വരും. അപ്പം നമ്മൾ ഇതിലേക്ക് മിൽക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ എക്സാക്ട് മെഷർമെൻറ്റും കാര്യമെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, ചെക്കാക്കിയാൽ മതി. പിന്നെ അതിലേക്ക് ആ പൊടിച്ച് വെച്ച മാക്രോണി ഇടാം. പിന്നെ കണ്ടൻസ് മിൽക്ക് നിങ്ങളെ മധുരത്തിനനുസരിച്ചിട്ട് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ക്രഷ് ആക്കിയ ഏലക്ക, പിന്നെ നമുക്ക് ഇതിലേക്ക് നെയ്യിൽ വറുത്തെടുത്ത കാഷ്യൂ, കിസ്മിസ്, അതിന് തേങ്ങാക്കൊത്ത നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ആഡ് ആക്കാം. ഞാനിപ്പോൾ കാഷ്യൂ മാത്രം ഇതിലേക്ക് ആഡ് ആക്കിയത്. അപ്പോൾ കണ്ടാൽ ഇത് വെന്തിട്ട് ഇങ്ങനെ കുറുകിയിട്ട് വരും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പായസം. ഈ ഓണത്തിന് എന്തായാലും നിങ്ങൾ ഇത് ട്രൈ ആക്കിയിട്ട് നോക്കണം.